അസുഖം കാരണം ശരീരം മൊത്തം വ്രണപ്പെട്ട ഒരു നായയെ കണ്ടപ്പോൾ മഹാനായ റിഫാഇ ശൈഖ് റളിയല്ലാഹു അൻഹു ആ നായയെ എടുത്തു കൊണ്ടുപോയി ഒരു പുഴയിലിറക്കി കുളിപ്പിക്കുന്നു. ശേഷം ആ നായക്ക് താമസിക്കാൻ യോഗ്യമായ ഒരു കൂട് കെട്ടിക്കൊടുക്കുന്നുണ്ട്. അങ്ങനെ 40 ദിവസത്തോളം ആ നായയെ പരിചരിക്കുന്നു. ഇത് കണ്ട ജനങ്ങൾ ഇങ്ങനെ റിഫായി തങ്ങളോട് ചോദിക്കുന്നുണ്ട്, തങ്ങളെ എന്തിനാണ് ഈ നായ ഇത്രയും താങ്കൾ പരിചരിക്കുന്നത്? ആ സമയത്ത് റിഫായി തങ്ങൾ പറയുന്നുണ്ട്, ഈ നായെങ്ങാനും ഞാൻ കണ്ടില്ല എന്ന രീതിയിൽ പോയാൽ നാളെ പടച്ച തമ്പുരാൻ എന്നോട് ചോദിക്കുമെന്ന ഭയം എനിക്കുണ്ട് എന്നുള്ളതാണ്. ജീവികളോട് കാരുണ്യം കാണിക്കാനാണ് അള്ളാഹു പറഞ്ഞിട്ടുള്ളതെന്നാണ്. പലപ്പോഴും പല ആളുകളും തെറ്റിദ്ധരിച്ചൊരു കാര്യമുണ്ട്, ഇസ്ലാം നായക്കെതിരാണെന്ന്. ഒരിക്കലും ഇസ്ലാം നായക്കെതിരല്ല. നായയെ കൃത്യമായി പരിഗണിക്കണം എന്ന് തന്നെയാണ് ഇസ്ലാമിൻ്റെ കാഴ്ചപ്പാട്. മറിച്ച് ഒരു നായ നമ്മളെ സ്പർശിക്കുകയാണെങ്കിൽ മതവിധി പ്രകാരം അത് വൃത്തിയാക്കേണ്ട രീതിയിൽ തന്നെ അതിനെ വൃത്തിയാക്കണമെന്ന് മാത്രമേ ഉള്ളൂ. എല്ലാ ജീവികളെയും നമ്മൾ പരിഗണിക്കണം. ആ ജീവികൾക്ക് വേണ്ടി നന്മയും ചെയ്യണം.